പണ്ട് പണ്ട് ശാന്തവും സുന്ദരവുമായ ഒരു കാട്ടിൽ ഒരു കുരുവിക്കുഞ്ഞ് ജീവിച്ചിരുന്നു. വെള്ളം കുടിക്കാനായി നദിക്കരയിലെത്തിയ കുരുവിക്കുഞ്ഞിന് ഒരു പുതിയ വിനോദത്തെക്കുറിച്ചുള്ള ഒരാശയം തോന്നി. നദിക്കരയിൽ ധാരാളം ഉരുളൻ കല്ലുകൾ കിടന്നിരുന്നു. ആ പക്ഷി അതിൽ നിന്നും ഒരു കല്ലെടുത്തിട്ട് തൻ്റെ ജീവിതത്തിലെ ഓരോ ദിവസം നൽകുന്ന നല്ലതും ചീത്തയുമായ അനുഭവങ്ങൾ അതിൽ കുറിച്ചിട്ടു. തൻ്റെ പുതിയ വിനോദം അതിന് വല്ലാതെ ഇഷ്ടപ്പെട്ടു. എല്ലാ ദിവസവും അത് ഈ വിനോദം തുടർന്നു. എന്നിട്ട് താൻ എഴുതിയിട്ട ഓരോ കല്ലുകളും ഒരു തുണിസഞ്ചിയിൽ ശേഖരിച്ച് താൻ പോകുന്നിടത്തെല്ലാം അതും കൂടെ കൊണ്ടുപോയി. കുരുവിയുടെ ജീവിതത്തിലെ ഒരു വലിയ സ്വത്തായിട്ടാണ് അത് ആ കല്ലുകളെ കണ്ടിരുന്നത്. ഇതെല്ലാം ആ നദീതീരത്ത് താമസിച്ചിരുന്ന ഏറ്റവും പ്രായം കൂടിയ ഒരു മൂങ്ങ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. തൻ്റെ അനുഭവ സമ്പത്തും പേറി വല്ലാതെ കഷ്ടപ്പെട്ട് പറന്ന് നദിക്കരയിലെത്തിയ കുരുവിയോട് മൂങ്ങ ചോദിച്ചു, "നീ എന്തിനാണ് എല്ലാ ദിവസവും ഇത്രയും ഭാരവും ചുമന്നുകൊണ്ട് പറന്നു നടക്കുന്നത്?" കുരുവി ഉത്തരം നൽകി, "ഈ സഞ്ചിയിൽ എൻ്റെ കഴിഞ്ഞുപോയ നല്ലതും ചീത്തയുമായ അനുഭവങ്ങളാണ്. ഇപ്പോൾ ഇതിന് ഭാരമുണ്ടെങ്കിലും ഞാനിതിനെ ഒരു സ്വത്തായി കാണുന്നു." ഇത് കേട്ട് മൂങ്ങ പറഞ്ഞു, "നിന്റെ ഇന്നലെകളുടെ ഭാരവും പേറി നിന്റെ ഇന്ന് നീ ദുസ്സഹമാക്കിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് എന്ന നല്ല ദിവസം ഈ ഭാരത്തിൽ നീ കുഴിച്ചു മൂടുകയാണ്. ജീവിതാനുഭവങ്ങളിൽ നിന്നും പുതിയ പാഠങ്ങളാണ് പഠിക്കേണ്ടത്. അത് നിനക്ക് നല്ല നാളുകൾ സമ്മാനിക്കും. എന്നാൽ എങ്ങും ഇറക്കി വയ്ക്കാതെ നീ പേറി നടക്കുന്ന ഈ ഭാരങ്ങൾ നിനക്ക് ദോഷം മാത്രമേ സമ്മാനിക്കൂ." മൂങ്ങയുടെ വാക്കുകൾക്ക് ഒരു മറുപടിയും നൽകാതെ വീണ്ടും ആ കുരുവി തൻ്റെ സഞ്ചിയുമായി ബന്ധപ്പെട്ട് പറന്നു പൊങ്ങി. അന്ന് രാത്രി കാട്ടിൽ വലിയ പേമാരിയുണ്ടായി. എല്ലാ ജീവികളും തങ്ങളുടെ കൂടുകളിൽ വളരെ സുരക്ഷിതരായി വിശ്രമിച്ചു കൊണ്ടിരുന്നു. എന്നാൽ കടുത്ത മഴയും തൻ്റെ അനുഭവസഞ്ചിയുടെ ഭാരവും കുഞ്ഞുകിളിയെ വല്ലാതെ തളർത്തി. അത് വളരെ കഷ്ടപ്പെട്ട് ആ സഞ്ചി ഉയർത്താൻ ശ്രമിച്ചു. തൻ്റെ ചിറകുകൾ വല്ലാതെ തളരുന്നതായി അതിന് തോന്നി. കഴുത്തിൽ വല്ലാത്ത വീർപ്പുമുട്ടൽ. ഇതൊന്നും വകവയ്ക്കാതെ ആ ഭാരം ഉയർത്തിയതും ഹൃദയം പൊട്ടി ആ കുഞ്ഞു കുരുവി അവിടെ മരിച്ചു വീണു. വിവരമറിഞ്ഞെത്തിയ മൂങ്ങ വളരെയധികം വിഷമത്തോടെ ആ കുരുവിയുടെ തലയിൽ തലോടിക്കൊണ്ട് ഒരു നെടുവീർപ്പോടെ പറഞ്ഞു, "നിന്റെ ഇന്നലെകൾ സന്തോഷത്തോടെ ജീവിക്കേണ്ട എന്നിനെയും വരാനിരുന്ന നിന്റെ നല്ല നാളുകളെയും നശിപ്പിച്ചു. ഒരിക്കലും നിനക്ക് ഒരു നന്മയും നൽകാനിടയില്ലാതിരുന്ന നിന്റെ കഴിഞ്ഞുപോയ അനുഭവങ്ങളുടെ ഭാരം നിന്റെ ജീവനെടുത്തു."